വണ്ടിയില്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നമുക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടിയിലേക്ക് പോകണം. ആദ്യം കുറച്ചേനും വണ്ടി കുറച്ചേനും മഴ വരുന്നത്. എത്ര മഴയാണ് നിങ്ങൾ കണ്ടോ? നിങ്ങൾ മസ്കറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് മഴ കാണാൻ ഞാൻ വിചാരിക്കും. നാട്ടിലാണെങ്കിൽ എനിക്കറിയില്ല. അതുകൊണ്ട് കുറേ ദിവസം കണ്ട് മഴ വരുന്നത്. നമുക്ക് വണ്ടി കയറാം. നല്ല മഴ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് മിനി ലോഡൻസിൽ പോയി മിനി ലോഡൻസ് വാങ്ങാൻ പോവുകയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഡോണറ്റ് വാങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഡോണറ്റ് കടയിൽ നിന്ന് ഡോണറ്റ്. പിന്നെ അവിടെ നമ്മളൊരു വാതി കാണാൻ പോയി, അൽക്കൂദില്. ഇനി ഞാൻ ബോട്ട് വെള്ളത്തിൽ ഇടാൻ വിചാരിച്ച്. നമ്മളെ റോഡ് വെള്ളമായോണ്ട് നമ്മളെ ബോട്ട് ഇടാന്ന്. വണ്ടി വരുമോ ഒരു ഐഡിയയും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ഇടാം. വണ്ടി വരുന്നതിന് മുന്നേ ഇടാം കേട്ടോ. കുറച്ചുകൂടി പറഞ്ഞു സിനിമകൾ ഷോർട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.